മുന്നിലേക്ക് വരുന്ന അതിഥിയെ എഴുന്നേറ്റ് നിന്ന് വരവേൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ രീതിയാണ്. അത് ഭക്ഷണത്തിൻ്റെ മുന്നിലാണെങ്കിലും തലയ്ക്ക് തലയുടെ വലിപ്പം അറിയില്ലേ എന്ന് ചിന്തിച്ചു പോകും ആ പെരുമാറ്റം കണ്ടാൽ. ഒരിക്കൽ സംവിധായകൻ രാജമൗലിയുടെ കുടുംബത്തെ പരിചയപ്പെടുമ്പോൾ ഹായ് ഐ ആം അജിത് എന്ന് സ്വയം പരിചയപ്പെടുത്തി അദ്ദേഹം. അത്രമാത്രം മണ്ണിൽ ചവിട്ടി നിന്നേ മനുഷ്യനോട് ഈ നടൻ സംസാരിച്ചിട്ടുള്ളൂ. ദിവസങ്ങൾക്ക് മുമ്പ് വാരിസിൻ്റെ ഓഡിയോ ലോഞ്ചിൽ വിജയ് ഒരു കുട്ടിക്കഥ പറഞ്ഞു. ആ കഥ പൂർണ്ണമായി കേൾക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞത് അജിത്തിനെ പറ്റിയാണ് എന്ന് മുദ്രകുത്തി കഥകളും ഇറങ്ങി. എന്നാൽ ഞാൻ എന്നോട് തന്നെ മത്സരിച്ചാണ് ഇവിടെ വരെ എത്തിയത് എന്നാണ് വിജയ് പറഞ്ഞു വെച്ചത്. താരത്തിൻ്റെ ഓരോ വാക്കിനും ഉയർന്ന കയ്യടി മിനിറ്റുകൾ നീണ്ടു. എന്നാൽ അതേ ഇൻഡോർ സ്റ്റേഡിയത്തിൽ അജിത്തിൻ്റെ അസാന്നിധ്യത്തിൽ പോലും തല എന്നുച്ചരിച്ചാൽ പ്രകമ്പനം കൊള്ളിക്കുന്ന ആർപ്പുവിളികൾ ഉയരാറുണ്ട്. ഇനി എന്നെ തലയെന്ന് വിളിക്കരുത്, എ കെ എന്നോ അജിത് കുമാർ എന്നോ വിളിക്കൂ, ഒരിക്കൽ അദ്ദേഹം തന്നെ പറഞ്ഞ വാക്കുകൾ. അങ്ങനെ വിളിക്കല്ലേ എന്ന് എത്ര തവണ കെഞ്ചിയാലും രസികർ പഠിച്ചതല്ലേ പാടൂ, നമ്മ തല സാർ. രജനി കമൽ യുഗത്തിനൊപ്പം പതിറ്റാണ്ട് മുമ്പ് പോരാടി തുടങ്ങിയ ഇളമുറക്കാർ വിജയും അജിത്തും, ഇവരിൽ ആർക്കാണ് ആരാധകർ കൂടുതലെന്ന് പലതവണ മാറ്റുരച്ച് നോക്കിയതാണ്. ഏറിയും കുറഞ്ഞും തുല്യമായി ആ ത്രാസ് ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നു. എന്നാൽ ഇതിനൊരു ഉത്തരം വരുന്ന പൊങ്കൽ തന്നേക്കും. അജിത്ത് നായകനാകുന്ന തുനിവും വിജയ് നായകനാകുന്ന വാരിസും ഒരേ ദിവസം റിലീസ് ചെയ്യുകയാണ്. പോരാട്ടം ഇവർ തമ്മിലാകുമ്പോൾ തട്ടകമൊരുക്കുന്നതും ശ്രദ്ധിച്ചു വേണമല്ലോ. തമിഴ്നാട്ടിൽ 400 വീതം തിയേറ്ററുകളിലാണ് ഇരു ചിത്രങ്ങളും പ്രദർശനത്തിനെത്തുന്നത്. മുൻപ് ഒരു പൊങ്കലിന് സാക്ഷാൽ രജനീകാന്തിൻ്റെ പേട്ടയും അജിത്തിൻ്റെ വിശ്വാസവും നേർക്കുനേരെത്തിയപ്പോൾ കളക്ഷനിൽ തലവരെ തല തോൽപ്പിച്ച ചരിത്രവും വിജയ് ആരാധകരുടെ മനസ്സിലുണ്ടെന്ന് പറയാതെ വയ്യ. ഓഡിയോ ലോഞ്ചിൽ പതിവില്ലാതെ വിജയ് പോയ കാലം കൂടി ഓർമ്മിപ്പിച്ചതോടെ തിയേറ്ററുകളിൽ പോരും ഉറുകുമെന്ന് ഉറപ്പാണ്. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് തുനിവ്. നേർക്കൊണ്ട പാർവൈ, വലിമൈ എന്നീ സിനിമകൾക്ക് ശേഷം വിനോദും അജിത്തും വീണ്ടും ഒന്നിക്കുന്ന സിനിമ. 5 ഭാഷകളിലായിരിക്കും സിനിമയുടെ റിലീസ്. വംശി പൈഡിപ്പള്ളിയാണ് വിജയ് ചിത്രം വാരിസ് സംവിധാനം ചെയ്യുന്നത്. താരത്തിൻ്റെ 66-ാമത്തെ ചിത്രം. രശ്മിക മന്ദാനയാണ് നായിക. ഇതോടെ തമിഴ് താരങ്ങൾ ഇപ്പോൾ നേരിടുന്ന പ്രധാന ചോദ്യങ്ങളിലൊന്ന് പൊങ്കലിന് വാരിസാണോ തുനിവാണോ ആദ്യം കാണുക എന്നതാണ്. പരാജയങ്ങളുടെ വൻനിര അജിത്തിൻ്റെ കണക്ക് പുസ്തകത്തിലുണ്ട്. ഉള്ളതുള്ളതുപോലെ ആരുടെ മുഖത്ത് നോക്കിയും പറയുന്ന സ്വഭാവം. എന്നിട്ടും ഓരോ തമിഴ് മക്കളും നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു, എ കെ സ്റ്റിൽ വിൽ ലവ് യു. എന്താണ് അതിന് കാരണമെന്ന് ചോദിച്ചാൽ വെള്ളിത്തിരയ്ക്ക് അപ്പുറമുള്ള ആ നടൻ്റെ ഇഷ്ടങ്ങളും ജീവിതവും തന്നെയാണെന്ന് പറയാം. ഇന്ത്യൻ സൂപ്പർ താരങ്ങൾ ഓരോ സിനിമയുടെ ഷൂട്ടിംഗ് തീർത്ത് വിദേശത്തേക്ക് വെക്കേഷൻ പോകുമ്പോൾ അജിത്ത് പോകാറുള്ളത് ഓപ്പറേഷനുകൾക്കാണ്. ഏത് സാഹസിക ഷൂട്ടിനും ഓക്കെ പറയുന്ന ഫൈറ്റ് റേസിംഗ് സീനുകളിൽ സ്വന്തം ജീവൻ തന്നെ അജിത്ത് പന്താടിയ സന്ദർഭങ്ങളുണ്ട്. തന്നമ്പിക്കൈ, ആത്മവിശ്വാസം, ഈ വാക്കിന് തമിഴന് ഒരു ഉദാഹരണമുണ്ടെങ്കിൽ അവൻ ചൂണ്ടിക്കാണിക്കുന്ന പേരുകാരിൽ ഉറപ്പായും അജിത്തും കാണും. പോയ ജന്മത്തിൽ ചെയ്ത പുണ്യമാണ് ഇപ്പോൾ തനിക്ക് ലഭിക്കുന്ന ഈ ആരാധകരുടെ സ്നേഹമെന്ന് ഒരിക്കൽ അജിത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അൺകണ്ടീഷണൽ ലവ്, അതാണ് ഈ നടനോട് അവർക്കുള്ളത്. അങ്ങനെ സ്നേഹിക്കാൻ അമ്മയ്ക്കും കുഞ്ഞിനും വീട്ടിലെ വളർത്തുനായ്ക്കും മാത്രമേ കഴിയൂ എന്ന് പറയുന്നവരുണ്ട്. അവരോട് അജിത്ത് പറയും, ആ ഗണത്തിൽ എൻ്റെ ആരാധകരുമുണ്ടെന്ന്. ലക്ഷക്കണക്കിന് ഉടലുകൾക്കും ഉയിരിനും ഒരേ ഒരു തല, ഇതായിരുന്നു ഒരു സ്നേഹവാഴ്ത്ത്. തമിഴ് സിനിമയിൽ ഗോഡ്ഫാദർ ഇല്ലാതെ സ്വയം വളർന്ന പ്രസ്ഥാനമെന്ന് അജിത്തിനെ വിശേഷിപ്പിക്കാം. അടുത്ത സുഹൃത്തുക്കൾക്കിടയിൽ അജിത്തിനൊരു വിളിപ്പേരുണ്ട്, ഫിനിക്സ്. സത്യത്തിൽ ഫിനിക്സ് പക്ഷിയെപ്പോലെ ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ചരിത്രങ്ങളും ഏറെയാണ്. ഞാൻ വീഴുവേനെന്ത് നിനത്തായോ എന്ന് ചിരിയോടെ പല കുറി അദ്ദേഹം പറയാതെ പറഞ്ഞു. അജിത്തിൻ്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ ഫ്ലോപ്പുകളിലൊന്നായി ഇന്നും പലരും വിശേഷിപ്പിക്കുന്ന ജന ബോക്സ് ഓഫീസിൽ തവിട് പൊടിയായപ്പോൾ അജിത്തിൻ്റെ പേര് വെട്ടിയ കാലം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ അവിടുന്ന് കരകയറിയത് അട്ടഹാസം എന്ന ചിത്രത്തിലൂടെ. അട്ടഹാസത്തിൽ 1 രൂപ പോലും പ്രതിഫലം വാങ്ങാതെയാണ് അജിത്ത് അഭിനയിച്ചതെന്നായിരുന്നു അന്നത്തെ റിപ്പോർട്ടുകൾ. 1971 മെയ് 1 ഹൈദരാബാദിൽ ജനിച്ച അജിത്ത് 1986 സ്കൂളിൽ നിന്നും പഠിത്തം നിർത്തി. വെറും 15-ാം വയസ്സിൽ പഠിത്തം നിർത്തിയപ്പോഴും അവൻ്റെ മൂലധനം ആത്മവിശ്വാസവും തൻ്റെ താല്പര്യങ്ങളും മാത്രമായിരുന്നു. ഷോളാവരത്ത് റേസ് കാണാൻ അച്ഛൻ കൊണ്ടുപോയിരുന്ന കാലം തൊട്ടുള്ള ആവേശമായിരുന്നു അവനെ ബൈക്ക് കാർ റേസുകളിലേക്ക് എത്തിച്ചത്. 18 വയസ്സ് പൂർത്തിയാക്കി ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കിയതോടെ അവൻ മത്സരയോട്ടങ്ങളിൽ അത്ഭുതം കാട്ടി. പിന്നെ സിനിമയിലും ബൈക്ക് റേസിൽ നിന്നും കാർ റേസിലേക്ക് മാറി. 2003 ഫോർമുല ഏഷ്യൻ BMW ചാമ്പ്യൻഷിപ്പിലും 2010 ഫോർമുല 2 ചാമ്പ്യൻഷിപ്പിലും അദ്ദേഹം പങ്കെടുത്തു.
പരിശീലനങ്ങൾക്കിടയിൽ പരിക്കേറ്റ് പത്തിലേറെ തവണ ശസ്ത്രക്രിയകൾക്ക് വിധേയനായി. ഒരിക്കൽ 1.5 വർഷത്തോളം കിടപ്പിലുമായി. എന്നിട്ടും തൻ്റെ ഇഷ്ടങ്ങളെ അദ്ദേഹം കൈവിട്ടില്ല. രാജ്യാന്തര ഫോർമുല 3 റേസിൽ പങ്കെടുത്ത 3-ാമത്തെ ഇന്ത്യക്കാരൻ കൂടിയാണ് അജിത്ത്. വിമാനം പറപ്പിക്കാൻ അറിയാവുന്ന അജിത്തിന് പൈലറ്റ് ലൈസൻസുമുണ്ട്. ഇതിനൊപ്പം പാചകം, ഫോട്ടോഗ്രാഫി, യാത്രകൾ, അങ്ങനെ തൻ്റെ പ്രണയങ്ങളെയെല്ലാം ചേർത്ത് പിടിക്കാൻ സിനിമകളുടെ എണ്ണം പോലും കുറച്ചു ഈ താരം. സ്കൂളിൽ പഠനം നിർത്തി ഈറോഡിൽ പാർട്ട് ടൈം ഓട്ടോമൊബൈൽ മെക്കാനിക്കും മുഴുവൻ സമയ വസ്ത്ര എക്സ്പോർട്ടറുമായി ജോലി നോക്കുമ്പോൾ പണമുണ്ടാക്കാനായിട്ടാണ് മോഡലിങ്ങിന് പോയത്. ഒടുവിൽ അത് അജിത്തിനെ ചെന്നൈയിലെ സിനിമാ ലോകത്ത് എത്തിച്ചു. 1992 പുറത്തു വന്ന പ്രേമ പുസ്തകം എന്ന തെലുങ്ക് സിനിമയാണ് ആദ്യം അഭിനയിച്ചത്. അടുത്തത് തമിഴ് ചിത്രമായിരുന്നു അമരാവതി. ഇതിൽ അജിത്തിന് പ്രതിഫലമായി ലഭിച്ചത് 390 രൂപ. പിന്നീട് പവിത്ര എന്ന തമിഴ് ചിത്രവും കഴിഞ്ഞ് 1995 പുറത്തു വന്ന ആശയായിരുന്നു അജിത്തിൻ്റെ രക്ഷകൻ. ചെന്നൈയിൽ 210 ദിവസമാണ് ഈ ചിത്രം ഓടിയത്. പിന്നെ വന്ന വാൻമതി എന്ന ചിത്രവും തരക്കേടില്ലാതെ ഓടി. അതിനുശേഷം കല്ലൂരിവാസൽ എന്ന ചിത്രം. പിന്നീട് വന്ന കാതൽക്കോട്ടെ അജിത്തിനെ മുൻനിരയിലേക്ക് എത്തിച്ചു. ഉല്ലാസം എന്ന ചിത്രത്തിന് 50 ലക്ഷം രൂപ പ്രതിഫലം വാങ്ങിയതോടെ മുൻനിര നായകനായി. അവിടെ നിന്ന് ആഞ്ജനേയ എന്ന ചിത്രത്തിലേക്ക് എത്തിയപ്പോൾ 3.5 കോടിയായി പ്രതിഫലം. കാതൽക്കോട്ടെ, അവൾ വരുവാള, കാതൽ മന്നൻ, വാലി, ദീന, വരലാർ, ബില്ല തുടങ്ങിയ വലിയ ഹിറ്റുകളിലൂടെ തമിഴിലെ മങ്ങാത്ത താരമായി. മങ്കാത്ത, വീരം, വേദാളം, വിശ്വാസം, അങ്ങനെ ഹിറ്റുകളുടെ നിര ഇന്നും നീളുന്നു. അമർക്കളത്തിൽ ജോഡിയായ ശാലിനി ജീവിതത്തിലും നായികയായി. രജനീകാന്തിന് ശേഷം തൻ്റെ യഥാർത്ഥ രൂപം ആരാധകർക്ക് കാട്ടിക്കൊടുത്ത താരമാണ് അജിത്തെന്ന് ഇഷ്ടക്കാർ വാഴ്ത്തും. ജീവിതത്തിൽ വിഗ്ഗുപയോഗിക്കാത്ത രജനിയെപ്പോലെ തൻ്റെ നരച്ച തലമുടി സിനിമയിലൂടെയും ജീവിതത്തിലൂടെയും അജിത്ത് ആരാധകർക്ക് കാണിച്ചു കൊടുത്തു. ആദ്യമായി മങ്കാത്തയിലൂടെയാണ് അജിത്ത് നരവീണ തലയുമായി എത്തിയത്. ചിത്രം വൻ ഹിറ്റായതോടെ സാൾട്ട് ആൻഡ് പെപ്പർ ലുക്കും വൈറലായി. ആത്മവിശ്വാസമാണ് അജിത്തിൻ്റെ അടയാളം. അഭിമുഖങ്ങൾ നൽകുന്നത് വിരളം. അന്തർമുഖനും ആൾക്കൂട്ടത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ താല്പര്യപ്പെടുന്ന ആളുമായി അജിത്ത് മാറിയിട്ട് വർഷങ്ങളായി. 2011 ഫാൻസ് അസോസിയേഷൻ പിരിച്ചുവിട്ട് തെന്നിന്ത്യ ഞെട്ടിച്ചു. സ്വന്തം ചിത്രങ്ങളുടെ പ്രൊമോഷൻ പരിപാടികളിൽ പങ്കെടുക്കുന്നത് തന്നെ അപൂർവം. 2010 കരുണാനിധി വേദിയിലിരിക്കെ രാഷ്ട്രീയ പരിപാടികളിൽ പങ്കെടുക്കാൻ അഭിനേതാക്കളെ നിർബന്ധിക്കരുതെന്ന് പറഞ്ഞതും വലിയ വിവാദമായിരുന്നു. ജയലളിതയുമായുള്ള അടുത്ത ബന്ധം, അവരുടെ മരണശേഷം അണ്ണാ ഡി എം കെയുടെ തലപ്പത്തേക്ക് വരെ അജിത്ത് എത്തിയേക്കുമെന്ന ചർച്ചകളിലേക്ക് വരെ നീണ്ടു. ആരാധകരുടെ വേദനകളിലും എല്ലാം കൈവിട്ടുപോയ സാധാരണ മനുഷ്യരെയും ചേർത്തു പിടിക്കാൻ അജിത്ത് ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. അതൊന്നും പബ്ലിസിറ്റിക്കായി അദ്ദേഹം ഉപയോഗിക്കാറുമില്ല. ചെന്നൈ പ്രളയവേളയിൽ സ്വന്തം വീട് ദുരിതബാധിതർക്കായി അദ്ദേഹം തുറന്നുകൊടുത്തത് സമാനതകളില്ലാത്ത മറ്റൊരു കാഴ്ച. 10-ാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയവൻ, വെറുമൊരു മെക്കാനിക്, ഭാഗ്യമില്ലാത്ത നടൻ, അങ്ങനെ പുച്ഛിച്ചവരോട് അജിത്ത് 5 ഭാഷകൾ സംസാരിച്ച് ഇന്ന് മറുപടി പറയുന്നു. വെറുമൊരു മെക്കാനിക്കിൽ നിന്ന് റേസിംഗ് ചാമ്പ്യനിലേക്ക്, പിന്നെ വിമാനം പറത്താൻ ലൈസൻസ് ഉള്ള ആളായും വളർന്നു പറന്ന 30 ആണ്ട്. കുടുംബത്തോട്, ആരാധകരോട്, സ്ത്രീകളോട്, സഹപ്രവർത്തകരോട്, സ്വന്തം ജീവിതം കൊണ്ട് അജിത്ത് കാണിക്കുന്ന ആ തികഞ്ഞ ബഹുമാനം 10 ആണ്ടുകൾക്ക് ശേഷവും തെന്നിന്ത്യയുടെ പ്രിയപ്പെട്ടവനാക്കുന്നു ഈ നടനെ. പരാജയങ്ങളുടെ പടുകുഴിയിലും ആരാധകർ ഈ സ്നേഹമുള്ള സിംഹത്തെ കൈവിടുന്നില്ല. ഓരോ ചിത്രവും ആഘോഷത്തോടെ വരവേറ്റ് തല ഉയർത്തിപ്പിടിക്കാൻ അജിത്തിനെ പ്രാപ്തനാക്കുന്നു അവർ. സിനിമയ്ക്ക് പുറത്ത് അജിത്തും വിജയും നല്ല കൂട്ടുകാരാണ്. എന്നാൽ തമിഴ് തിരയുലകിൽ നല്ല പോരാളികളും. ആര് വാഴും ആര് വീഴുമെന്ന് കാത്തിരിക്കാം. ഇത് മുടിവുള്ളടാ ആരംഭം.